എന്തുകൊണ്ടാണ് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾസിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് ലോകത്തിൽ കിട്ടുന്നത്? ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിൽ തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് ആണ് ഇപ്പോൾ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്കാണ് ഇപ്പോൾ ഒരു 250 cc ആയിട്ടുള്ള ടീര 250 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ അപ്രിലിയയുടെ ഭാഗത്തു നിന്നും വരാനായിട്ട് പോകുന്നത്. ഞാൻ അൽബിൻ വർഗീസ്, എല്ലാവർക്കും ടോർക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 250 cc ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ ആണ് ടീര 250 എന്ന് പറയുന്ന ഈ വരാൻ പോകുന്ന അപ്രിലയുടെ ഒരു മോട്ടോർ സൈക്കിൾ. ഇപ്പോൾ സ്പൈ ഷോട്ട് ചെയ്തിരിക്കുന്നത് 250 cc ആയിട്ടുള്ള ടീര 250 എന്ന് പറയുന്ന ഈ ഒരു അഡ്വഞ്ചർ അല്ലെങ്കിൽ ഡ്യുവൽ സ്പോർട്ട് ആയിട്ടുള്ള ഈ ഒരു മോട്ടോർ സൈക്കിൾ ആണ്. ലോങ് ട്രാവൽ സസ്പെൻഷൻ ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾ തന്നെയാണ് ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിൾ. നമുക്കറിയാം ഇന്ത്യയിൽ ഇപ്പോൾ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന് വളരെയധികം ഇമ്പോർട്ടൻസ് തന്നെയാണ്. ഹീറോ എക്സ്പൾസ് 200, അതുപോലെ തന്നെ റോയൽ എൻഫീൽഡ് ഹിമാലയൻ, BMW G310 GS, അതുപോലെ തന്നെ കവാസാക്കിയുടെ വേഴ്സസ് 300, എല്ലാം അഡ്വഞ്ചറിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഡ്യുവൽ സ്പോർട്സ് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾസ് ആണ് എല്ലാ കമ്പനികളും ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് തന്നെയാണ് ഈ ഒരു ടോട്ടലി പുതിയ ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിൾ വരാനായിട്ട് പോകുന്നത്. എന്തായാലും അപ്രിലിയ മോട്ടോർ സൈക്കിൾ സെയിൽ ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളിലേക്കും ഈ ഒരു മോട്ടോർ സൈക്കിൾ എത്തിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഈ ഒരു മോട്ടോർ സൈക്കിൾ രണ്ട് വേരിയന്റ് ആയിട്ടാണ് വരാനായിട്ട് പോകുന്നത്. ഒരു സ്റ്റാൻഡേർഡ് വേരിയന്റും അതുപോലെ തന്നെ ഒരു അഡ്വഞ്ചർ സ്പെക് ആയിട്ടുള്ള ടോട്ടലി അഡ്വഞ്ചറിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെക്കിലുള്ള രണ്ട് വേരിയന്റിലാണ് ഈ ഒരു മോട്ടോർ സൈക്കിൾ വരാനായിട്ട് പോകുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിൾ രണ്ട് വേരിയന്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ ടീര 150 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിൾ രണ്ട് വേരിയന്റിലാണ് ഓൾറെഡി വന്നിരിക്കുന്നത്. ആ ഒരു മോട്ടോർ സൈക്കിൾ എന്ന് പറയുന്നത് ടീര 150 എന്ന് പറയുന്ന മോട്ടോർ സൈക്കിളിന്റെ സ്റ്റാൻഡേർഡ് വെർഷൻ ആയിട്ടുള്ള മോട്ടോർ സൈക്കിളിന്റെ ഫ്രണ്ട് വീൽ സൈസ് എന്ന് പറയുന്നത് 18 inch ആണ്. അതിന്റെ തന്നെ അഡ്വഞ്ചർ സ്പെക് ആയിട്ടുള്ള ടീര 150 എന്ന് പറയുന്ന ആ ഒരു മോട്ടോർ സൈക്കിളിന്റെ ഫ്രണ്ട് വീൽ സൈസ് എന്ന് പറയുന്നത് 21 inch ആയിട്ടുള്ള ഒരു ഫ്രണ്ട് വീൽ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്രിലിയ ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിളിന്റെ ഫ്രണ്ട് സസ്പെൻഷൻ എന്ന് പറയുന്നത് ടെലിസ്കോപ്പിക് ആയിട്ടുള്ള നോർമലി വരുന്ന ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. റിയർ സസ്പെൻഷൻ എന്ന് പറയുന്നത് മോണോ ഷോക്ക് ആയിട്ടുള്ള റിയർ സസ്പെൻഷൻ ആണ് അപ്രിലിയ ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിളിന് കൊടുത്തിരിക്കുന്നത്. ബ്രേക്കിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കോട് കൂടി തന്നെയാണ് ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിൾ വരുന്നത്. അതുപോലെ തന്നെ ഡ്യുവൽ ചാനൽ ABS കൂടിയിട്ടുള്ള ഒരു മോഡലായിരിക്കും ടീര 250. ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിളിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് 249 cc ആണ്. സിംഗിൾ സിലിണ്ടർ ആയിട്ടുള്ള ഒരു ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ ആയിരിക്കും. അതുപോലെ തന്നെ 6-speed ആയിട്ടുള്ള ട്രാൻസ്മിഷൻ ആണ് ഈ ഒരു മോട്ടോർ സൈക്കിളിൽ ഉണ്ടായിരിക്കുക. ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിളിന്റെ പവർ എന്ന് പറയുന്നത് 26.1 bhp ആണ്. അതുപോലെ തന്നെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് 22 Nm ഓഫ് ടോർക്ക് ആണ്. ഇതിന് ചെറിയ വേരിയേഷൻസ് എല്ലാം വരാം. എന്തായാലും ടോട്ടലി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അപ്രിലിയ ഉടൻ തന്നെ അറിയിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓൾറെഡി GPR 250 എന്ന് പറയുന്ന ഒരു മോട്ടോർ സൈക്കിൾ വന്നിട്ടുണ്ട്. ആ ഒരു മോട്ടോർ സൈക്കിളിന്റെ പവർ തന്നെയായിരിക്കും ഈ ഒരു മോട്ടോർ സൈക്കിളും വരാനായിട്ടുള്ള സാധ്യത. എന്തായാലും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻസ് തന്നെയാണ് ഓൾ വേൾഡിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്രിലിയ ഈ ഒരു മോട്ടോർ സൈക്കിൾ ടീര 250 എന്ന് പറയുന്ന ഈ ഒരു മോട്ടോർ സൈക്കിൾ കൊണ്ടുവരികയാണെങ്കിൽ 250 cc അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വരാനായിട്ട് സാധ്യതയുള്ളത്. KTM 390 അഡ്വഞ്ചർ എന്ന് പറയുന്ന ആ ഒരു മോട്ടോർ സൈക്കിളിന്റെ 250 cc ആയിട്ടുള്ള 250 അഡ്വഞ്ചർ എന്ന് പറയുന്ന ഒരു മോട്ടോർ സൈക്കിൾ വരാൻ ചാൻസ് ഉണ്ട് എന്ന് അറിയാനായിട്ട് സാധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അപ്രിലിയ ഈ ഒരു മോട്ടോർ സൈക്കിൾ ടീര 250 എന്ന് പറയുന്ന മോട്ടോർ സൈക്കിൾ കൊണ്ടുവരികയാണെങ്കിൽ ആ ഒരു മോട്ടോർ സൈക്കിളിന് റൈവലായിട്ട് നിൽക്കുന്നത് KTM തന്നെ 250 അഡ്വഞ്ചർ എന്ന് പറയുന്ന മോട്ടോർ സൈക്കിൾ ആയിരിക്കും. എന്തായാലും നമുക്ക് ഈ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അണ്ടിൽ ദെൻ, ചാവോ.